സൗണ്ടില്ല. ഇന്നെന്താ ഈ കൊല്ലത്തിലൊന്നുമില്ല, ഞാൻ ഇൻ്റർവ്യൂവിന് വേണം. അതുകൊണ്ട് ഇൻഡിഗോ എയർലൈൻസിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്. കുറേ പേര് കുറേ നാളായിട്ട് എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി ഇൻ്റർവ്യൂ എങ്ങനെയാണ്, ഏവിയേഷൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ഇന്ന് അതിനൊരു ക്ലാരിഫിക്കേഷൻ തരാം. ഞാൻ പോയിട്ട് എനിക്കറിയില്ല എന്തോരം വീഡിയോസ് എനിക്ക് അവിടെ ചെന്നിട്ട് എടുക്കാൻ പറ്റുമെന്ന്. പക്ഷെ ഓരോ റൗണ്ട്സിനും മാക്സിമം കവർ ചെയ്യാൻ പറ്റുന്നത് ഞാൻ കവർ ചെയ്യാം. എങ്ങനെയാണ് ഇൻ്റർവ്യൂ ഹാള്, എങ്ങനെയാണ് ഇൻ്റർവ്യൂ അവിടെ നടക്കുന്നതെന്നുള്ളത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ചൈനയാണ് എന്നെ കൊണ്ടുപോകണം. KKPP അതാണ് നമ്മുടെ പോളിസി. ഇതൊക്കെ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. ഇന്നലെ മമ്മിയുടെയും പപ്പയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ രാവിലെയാണ് എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറയുന്നത്, എടാ ഇൻഡിഗോൻ്റെ ഇൻ്റർവ്യൂ കൊച്ചിയിൽ വന്നിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ഇതുവരെ ട്രൈ ചെയ്യാണ്ടിരുന്നത്, എനിക്ക് കൊച്ചിൻ ബേസ് കിട്ടാറില്ല. എപ്പോഴും പുറത്തേക്കാണ്, മുംബൈ അല്ലെങ്കിൽ കണ്ണൂർ അവിടെയൊക്കെ ആയിരുന്നു ഞാൻ വർക്ക് ചെയ്തിരുന്നത്. അപ്പം ഇനി എനിക്ക് പുറത്ത് പോകാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് കൊച്ചിയിൽ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറയണേ. അപ്പം എന്തായാലും പോയി നോക്കാം. ഒരു പ്രിപ്പറേഷൻസ് ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. ഉള്ള കൊച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് വേഗം പോവാണെന്നൊക്കെ. അപ്പോൾ പോയി നോക്കട്ടെ എന്താവുന്നത്. ചെന്നിട്ട് ബാക്കിയാണ്. ഓൾ ദ ബെസ്റ്റ് ഒക്കെ പറഞ്ഞു. ഓക്കെ ബൈ. ഇൻ്റർവ്യൂ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഇൻ്റർവ്യൂ ഹാളിൽ ഫോൺ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഒരു വീഡിയോയും കിട്ടിയില്ല. പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. ഒരു വണ്ടി എടുത്തോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ വഴി പറയാമെന്ന്, കാരണം 2 പ്രാവശ്യം പറയണ്ടേ. ഓക്കെ അപ്പം ഓക്കെ. അപ്പോൾ ഇൻ്റർവ്യൂ ഹാളെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഇന്ന് ഇപ്പോഴത്തെ സിറ്റുവേഷൻ കാരണമാണോന്നും അറിയില്ല, ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നില്ല. കോമ്പറ്റീഷൻ എന്ന് വെച്ചാൽ നോർമലി ഒരു ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടെടുക്കാം. ഓക്കെ, ഇപ്പം വലിയ കോമ്പറ്റീഷനൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരു 40 പേരുണ്ടായിരുന്നു ഞാൻ ചെല്ലുമ്പോൾ ഹാളിൽ. ഓൾറെഡി ഇൻ്റർവ്യൂ സ്റ്റാർട്ടായി. കാരണം സൈറ്റിൽ 8 മണിക്ക് ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതായിരുന്നു കിടന്നിരുന്നത്. പക്ഷെ ഞാൻ ഹോട്ടലിൽ വിളിച്ചു ചോദിച്ചപ്പോൾ 9 o'clock എന്നാണ് പറഞ്ഞത്. സോ ഞാൻ എന്നാലും ഒരു 8 മണി എത്താവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ അവിടെ 8:15 എത്താവുന്ന രീതിയിൽ ഞാൻ അവിടെ എത്തി. അപ്പോൾ അവിടെ ഒരു ഓൾമോസ്റ്റ് 40 to 50 കാൻഡിഡേറ്റ്സ് ഉണ്ട് അവിടെ. അപ്പം എന്താ ആദ്യത്തെ റൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ 2 റൗണ്ട് ഓൾറെഡി അവിടെ സ്റ്റാർട്ടായി. 2 റൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ റൗണ്ട് തന്നെ. അത് 2 ഗ്രൂപ്പിനെ ആദ്യം വിളിച്ചു. 5 പേര് വെച്ചായിട്ട് 2 പേരെ വിളിച്ചു. ഞാൻ ചെന്നത് തേർഡ് റൗണ്ടിലാണ് ഞാൻ ചെന്നത്. അപ്പോൾ ആ സമയപ്പോഴത്തേനും ഞാൻ ഓർത്തു എന്തായാലും ഡിലേ ആവും, ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് ഓർത്തു. പക്ഷേ ഇൻ്റർവ്യൂവർ ഫസ്റ്റ് തന്നെ എന്നെ വിളിച്ചു. ഞാൻ പോയിട്ട് 1/2 മണിക്കൂർ കൊണ്ട് തിരിച്ചു വന്നതൊക്കെ. ഫസ്റ്റ് തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു യു കം ഇൻസൈഡ്. അതുപോലെ ഒരു 4 പേരെ വിളിച്ചു. അടുത്ത റൗണ്ടിലേക്കുള്ള 4 പേരെ കൂടെ വിളിച്ചു. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ഔട്ട്ഫിറ്റ് അല്ലെങ്കിൽ നമ്മളെങ്ങനെ അവിടെ ഫസ്റ്റ് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മളെങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു, നമ്മളുടെ ഔട്ട്ലുക്ക് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യമാണ്. അത് ഞാൻ മുമ്പത്തെ ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഇംപ്രഷൻ ഈസ് ദ ബെസ്റ്റ് ഇംപ്രഷൻ എന്നാണ്. അപ്പോൾ ഒരു ഫോർമൽസ് ആയാലും മേക്കപ്പ് ആയാലും അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതിൽ ഇംപ്രസ്ഡ് ആവും. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കാനും നിൽക്കില്ല. അതാണ് റീസൺ, ഒന്നാമത്തെ കാര്യം. എന്നിട്ട് വിളിച്ചു. ഇപ്പോൾ 2 ഇൻ്റർവ്യൂവറാണ് ഉണ്ടായിരുന്നത്. ആകെ ഒരു റൗണ്ട് പേഴ്സണൽ റൗണ്ട് മാത്രമേ ഇന്ന് കണ്ടക്ട് ചെയ്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ കോവിഡ് ഇഷ്യൂസ് കാരണമായിരിക്കും. കാരണം സെലക്റ്റഡ് കാൻഡിഡേറ്റ്സിന് അടുത്ത റൗണ്ട്സിൽ ഉണ്ടായാൽ മതിയല്ലോ. ഈ ഹൈറ്റ് ടു വെയിറ്റ് ചെക്ക്, അതുപോലെ ഹിന്ദി, പിന്നെ ഗ്രൂപ്പ് ഡിസ്കഷൻ, റിട്ടേൺ ടെസ്റ്റ് ഒക്കെ ഉണ്ട്. അതൊന്നും ഇന്ന് കണ്ടക്ട് ചെയ്തില്ല. പേഴ്സണൽ CV കൊടുത്തു. ഞങ്ങൾ 5 പേര് ഇരിക്കുന്നു, 2 ഇൻ്റർവ്യൂവേഴ്സ് ഇരിക്കുന്നു. CV കൊടുത്തു. അപ്പോൾ CV എല്ലാവരുടെയും കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആളുടെ ആ സാറിൻ്റെ റൈറ്റ് സൈഡിൽ കൂടെ ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു വന്നത്. ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ പുള്ളി ഭയങ്കര കൂളാണ്. കാരണം ഈ ഇൻ്റർവ്യൂവിനായിരുന്ന പിള്ളേർ ഭയങ്കര ടെൻസ്ഡാന്ന് അറിയാം. അപ്പോൾ പുള്ളി ഭയങ്കര കൂളായിട്ട് ആർക്കെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ വെള്ളം എടുത്ത് കുടിക്കാം, യു ക്യാൻ ഡ്രിങ്ക് വാട്ടർ ആൻഡ് യു ക്യാൻ റിലാക്സ് എന്നൊക്കെ പറഞ്ഞ പുള്ളി ഭയങ്കര ഇത്. കാരണം ഞാൻ എൻ്റെ ഇൻ്റർവ്യൂവിന് വന്നിരുന്ന സമയത്ത് എങ്ങനെ ടെൻഷൻ അടിച്ചു ഇതൊക്കെ എനിക്കറിയാം എന്നൊക്കെ ഭയങ്കര ഇതിട്ടാ കൂളാക്കുവാണ് പിള്ളേരെ. എന്നിട്ട് ടെൻഷൻ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, പുറത്ത് പോയിക്കോ എന്നൊക്കെ. എന്നിട്ട് പുള്ളി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. പറഞ്ഞു തുടങ്ങിക്കോളാൻ പറഞ്ഞു സെൽഫ് ഇൻട്രൊഡക്ഷൻ. എന്നിട്ട് സെൽഫ് ഇൻട്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. ഓരോരുത്തരായിട്ട് സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയുമ്പോൾ ആ പറയുന്നതിന് ഇടയിൽ കൂടെ ആള് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അതെന്തുകൊണ്ട് നിർത്തി, അതെന്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തു, ഹോബീസ് എന്താണ്, ഹോബീസിൽ ഡാൻസിങ്, ലിസണിങ്, മ്യൂസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോയി.
പാട്ട് പഠിച്ചിട്ടുണ്ടോ, ഡാൻസ് കളിച്ചിട്ടുണ്ടോ, എവിടെയൊക്കെ കളിച്ചിട്ടുള്ള ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, ട്രാവൽ ചെയ്തിട്ടുണ്ടോ എന്നോട് ചോദിച്ചതാണ് കോമഡി. എന്നോട് ചോദിച്ചു ഞാൻ എക്സ്പീരിയൻസ്ഡ് ക്രൂ ആന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേ എന്റെ CV നോക്കുന്നത്. ഞാൻ പറഞ്ഞു വർക്ക് വിത്ത് GG ആൻഡ് വർക്ക് വിത്ത് ഇൻഡിഗോ, ദെൻ ഐ ജോയിൻഡ് ഇൻഗോ എയർലൈൻസ് എന്ന് പറഞ്ഞു. സോ ഇവരെ ക്രൂ, ഞാൻ പറഞ്ഞു യെസ്. ദെൻ പിന്നെ ചോദിച്ചു എൻ്റെ അടുത്ത് എത്ര വർഷം വർക്ക് ചെയ്തു, എന്തൊക്കെ എക്സ്പീരിയൻസ്, എന്തെങ്കിലും മെഡിക്കൽ എമർജൻസി അങ്ങനെ എന്തെങ്കിലും ഫ്ലൈറ്റ് ഓൺ ബോർഡ് ഉണ്ടായിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ടില്ല. കാരണം 1.5 വർഷത്തിലധികം എനിക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. പിന്നെ ചോദിച്ചത് റീസെന്റ് എവിടെയാ ട്രാവൽ ചെയ്തെന്ന് പറഞ്ഞു ചോദിച്ചു. ഞാൻ പറഞ്ഞു മാൽഡീവ്സ് ഫ്ലൈറ്റ്. അപ്പൊ എന്നോട് ചോദിച്ചു മാൽഡീവ്സ്, ഓക്കെ. അപ്പൊ ഞാൻ മാരീഡാ പറഞ്ഞല്ലോ, ഹണിമൂൺ ട്രിപ്പ്, യെസ് ഇറ്റ് വാസ്, ഓക്കെ. ദെൻ ഹി ആസ്ക്ഡ് ഓക്കെ എന്താണ് അവിടെ കൂടുതൽ അട്രാക്ട് ചെയ്തത്. ഞാൻ പറഞ്ഞു സീ, ഒബ്വിയസ്ലി അവിടെ കാണാൻ എന്താ ഉള്ളത്, സീ. ഞാൻ പറഞ്ഞു പിന്നെ അവിടുത്തെ ആൾക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞു, നമ്മൾ കാണുമ്പോൾ ഉള്ള ആ ഒരു റൂഡ് ബിഹേവിയർ അല്ല അവരുടെ, അത്ര പൊള്ളായിട്ട് ഭയങ്കര കാം ഉള്ള ആൾക്കാരാണ്, എനിക്ക് അങ്ങനെയാ തോന്നിയതെന്ന് പറഞ്ഞു. അതിപ്പോ മോസ്റ്റ് ഓഫ് ദ പീപ്പിൾ അങ്ങനെയാണല്ലോ എന്ന് എന്റെ അടുത്ത്. ഞാൻ പറഞ്ഞു അതെ, ബട്ട് എനിക്ക് എന്തോ അങ്ങനെ തോന്നി എന്ന് പറഞ്ഞു. ഓക്കെ, ഇത്രയും ചോദിച്ചോളൂ. അപ്പൊ ഇതാണ് ഒരു പേഴ്സണൽ റൗണ്ട് എന്ന് പറയുന്നത്. ഇന്ററാക്ടിങ് സെക്ഷൻ ആണ് അത്. നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് തന്നെ അവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. സോ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ എക്സ്പീരിയൻസിൽ പ്രിപ്പയർ ചെയ്യുക, അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പിന്നെ എന്ന് പറഞ്ഞാൽ ഫ്രഷേഴ്സ് ആണെങ്കിൽ എന്തുകൊണ്ട് ഈ എയർലൈൻസ് ചൂസ് ചെയ്ത്, എന്തുകൊണ്ട് ക്യാബിൻ ക്രൂ ആണ്, എല്ലാവരോടും ചോദിച്ച ക്വസ്റ്റ്യൻ അതായിരുന്നു. Why do you want to become a cabin crew? എല്ലാം പറഞ്ഞു സോ മച്ച് പാഷനേറ്റ് അബൌട്ട് ക്യാബിൻ ക്രൂ. അപ്പൊ പുള്ളി എന്നെ പറഞ്ഞു അത്ര പാഷനേറ്റ് ഒന്നും ആവണ്ട, കാരണം ഒരു മിനിറ്റ് എന്റെ എങ്ങനെയുണ്ടെന്ന് പറയാനേ. കഴിഞ്ഞു എന്ന് പറ. ഹലോ ഹലോ, ആ കഴിഞ്ഞു, തിരിച്ചു വന്നോണ്ടിരിക്ക. ഹലോ വിളിക്കാന്ന് പറ. ഹലോ, ഇവിടെ ഭയങ്കര വളവാ, അങ്ങോട്ടേക്കാ ചെല്ലണ ഇപ്പൊ. ഓക്കെ, എന്നിട്ട് ഞാൻ ഇവിടെ പറഞ്ഞു നിർത്തിയേ. ഒരുപാട് പാഷനേറ്റ് ആവണ്ട, കാരണം ഫ്ലൈ ചെയ്ത് കഴിയുമ്പോ ഇതൊക്കെ മടുക്കും. അപ്പൊ ഒരു കുട്ടി പറഞ്ഞു എനിക്ക് ഫ്ലൈറ്റിന്റെ ഉള്ളിൽ നിന്നുള്ള സ്കൈയുടെ വ്യൂ ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞു. അപ്പൊ മാം പറഞ്ഞു എനിക്ക് മാമിന് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ക്യൂട്ട്, ഭയങ്കര ഭയങ്കര നല്ല സംസാരം. ചെക്രു ആണ് കേട്ടോ ആള്. എന്നിട്ട് പുള്ളിക്കാരി ചോദിച്ചു, പുള്ളിക്കാരി പറഞ്ഞു അത്ര നല്ല ടൈം ഒന്നും കിട്ടത്തില്ല ഈ സ്കൈ വ്യൂ കാണാനായിട്ട്. പ്രഷറിന്റെ ഇടയില് വർക്ക് പ്രഷർ എന്താന്ന് ഞാൻ ഇച്ചാനോട് പറയാറില്ലേ. എന്നെ 1 മണിക്കൂറിൽ നമുക്ക് സർവീസ് നടത്തണം, എല്ലാം കഴിഞ്ഞ് നമ്മളൊന്ന് ഇരിക്കാറാകുമ്പോഴത്തേന് ലാൻഡിങ് ആവും. അപ്പൊ സീറ്റിങ്ങിന് ഒന്നും വ്യൂ നോക്കാനൊന്നും ഒരു ടൈം കിട്ടൂല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ചിരി. പിന്നെ എന്നോട് പറഞ്ഞു ഒരു മിനിറ്റ്. ഹലോ ഹലോ, ഇവിടെ റേഞ്ച് ഇല്ല. അമ്മ അങ്ങോട്ട് വന്നോണ്ടിരിക്കും, ഇപ്പൊ തന്നെ വരും. കഴിഞ്ഞു ആ പെട്ടെന്ന് കഴിഞ്ഞു. വന്നിട്ട് പറയാം. അല്ല, അതിന്റെ റിസൾട്ട് പതിയെ അറിയുള്ളൂ. എന്നിട്ട് പറഞ്ഞു 48 hours റിസൾട്ട് അറിയിക്കാന്ന് പറഞ്ഞു. കാരണം അവരുടെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു എല്ലാവരുടെ അടുത്തും. ഞാനത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്നോട് പറഞ്ഞു എന്തായാലും രജിസ്റ്റർ ചെയ്യണം, കാരണം ഈ മെയിലും ഈ നമ്പറിലാണ് കോണ്ടാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഐ തിങ്ക് ഒരു 100% സെലക്ടഡ് ആണെന്നാണ്. 48 hours വിളിക്കും എന്നാണ് പറഞ്ഞത് എല്ലാവരോടും. ഉണ്ട്. ആ 48 hours അവര് മെയിൽ അയക്കുമ്പോ അടുത്ത റൗണ്ടിലേക്ക് ഇതുപോലെ വരണം. കാരണം ഇവര് ഒറ്റ ഇതില് നടത്താത്തത്. സാധാരണ അങ്ങനെ ഞാൻ പറഞ്ഞ 5-6 റൗണ്ട്സ് ഉണ്ടാവും. ഈ റൗണ്ട്സ് എല്ലാം ഒരു ദിവസമാണ് കംപ്ലീറ്റ് ചെയ്യാറ്.
കാരണം എന്താന്ന് വെച്ചാല് 150-200 പിള്ളേരുണ്ടാവും ഞാൻ എപ്പോൾ ഇന്റർവ്യൂസിന് പോയാലും. അപ്പോൾ ഫസ്റ്റ് സെൽഫ് ഇൻട്രൊഡക്ഷൻ, ദെൻ ഗ്രൂപ്പ് ഡിസ്കഷൻ, ദെൻ റിട്ടൺ ടെസ്റ്റ്, ദെൻ ഹൈറ്റ് ആൻഡ് വെയിറ്റ് ചെക്ക്, പിന്നെ സ്കിൻ ടെസ്റ്റ്. ഇത്രയാണ് വരാറ്. പേഴ്സണൽ റൗണ്ട് അതിലിടയിൽ വരും. അപ്പൊ ഇതൊന്നും നടത്തിയില്ല. ആകെ പേഴ്സണൽ റൗണ്ടിൽ അതിൽ കുറച്ച് ഇന്ററാക്ഷൻ സെക്ഷൻസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ കോവിഡ് ഇഷ്യൂ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഈ സെലക്ടഡ് കാൻഡിഡേറ്റ്സിന് മാത്രം ബാക്കിത്തെ റൗണ്ട്സിൽ വിളിച്ചാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ടായിരിക്കും അറ്റൻഡ് ചെയ്യാം. അപ്പൊ അങ്ങനെയായിരിക്കും. അപ്പൊ ഇതാണ് എന്റെ എക്സ്പീരിയൻസ്. സോ എല്ലാവർക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണെന്ന് വിചാരിക്കണു. അപ്പോ ലേഡീസ് ഗെറ്റ് റെഡി ഫോർ ദ ഇന്റർവ്യൂ. ഓക്കെ, അപ്പൊ കാണാം. ബൈ. അല്ല മറ്റേ എന്താ പറയാ, ഇൻസ്റ്റയിലൊക്കെ ഇപ്പൊ പോസ്റ്റ് ചെയ്തിട്ടല്ലേ കണ്ട പെട്ടെന്ന്. അപ്പൊ അതുപോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഇന്ത്യൻ ഏവിയേഷൻ കരിയേഴ്സ് എന്നുള്ള അവരുടെ പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. അതിനകത്താണ് ഇന്ത്യൻ ഏവിയേഷൻ കരിയേഴ്സും ഏവിയേഷൻ കരിയേഴ്സും ഈ 2 പേജിലും അവർ ഇന്റർവ്യൂസ് വരുന്ന എല്ലാ ഡീറ്റെയിൽസും ലിങ്കും എല്ലാ കാര്യങ്ങളും അവർ ഷെയർ ചെയ്യുന്നുണ്ട്. സോ അതിൽ ആണ് എല്ലാം പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതനുസരിച്ചിട്ടാണ് ഇന്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യുന്നത് എവിടെയാണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുള്ളൂ. സോ ഇന്റർവ്യൂവിന് പോകാൻ ആഗ്രഹിക്കുന്നവർ, ക്യാബിൻ ക്രൂ ആവണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ 2 പേജസും ഫോളോ ചെയ്യാം. ഞാൻ ലിങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കിലിടാം. മറ്റേ എയർപോർട്ട് സ്റ്റാഫ്സും അങ്ങനെ എല്ലാം ഇച്ചായന്റെ ഫോണിൽ ഞാൻ നോക്കിയായിരുന്നു രാവിലെ. അവരുടെ അതെന്നാന്നറിയോ, അവരുടെ പേജിൽ അവർ മെൻഷൻ ചെയ്തത് ബ്ലാക്ക് സ്റ്റോക്കിൻസ് ഇടരുത്, വൈറ്റ് സ്റ്റോക്കിൻസ് ഇടുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇന്നലെയല്ലേ ഇത് അറിയണേ, പ്രിപ്പയർഡ് ആയിരുന്നില്ല. പിന്നെ ഫാമിലി ഫംഗ്ഷനും നടക്കണു. സോ എന്റെ കയ്യിൽ ബ്ലാക്ക് സ്റ്റോക്കിൻസ് ഇരുന്നത് പറഞ്ഞാൽ ഞാൻ എടുത്തിട്ടു. എന്റെ CV കണ്ടിട്ട് ചോദിച്ചു ഇത് ഓർഡർ അല്ലായിരുന്നു എക്സ്പീരിയൻസ്. എനിക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ലല്ലോ. ഞാൻ ചോദിച്ചില്ലേ ഈ ചായനോട് ഇന്നലെ ഞാൻ ചോദിച്ചു. പക്ഷെ അത് കുഴപ്പമില്ല, അതല്ല അത് ഓർഡറാ കാര്യങ്ങളൊക്കെ. ഞാൻ ഇന്നലെ CV-യിൽ ഇത് ഓർഡർ ആയിരുന്നില്ല. എക്സ്പീരിയൻസിന്റെ ഡേറ്റ്സ് ഫസ്റ്റ് ഏതാണോ ഞാൻ ജോയിൻ ചെയ്തത് മുതൽ ലാസ്റ്റ് വരെ ഉള്ളതായിരുന്നു എടുക്കേണ്ടതിരുന്നത്. ഞാൻ ഇട്ടിരുന്നതെന്ന് വെച്ചാൽ റീസെന്റ് ഇട്ടത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ഗോയറിന്റെ കൊണ്ടിട്ടു. അങ്ങനെയാ ചെയ്തത്. അപ്പൊ ആൾക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി. അപ്പൊ ഞാൻ പറഞ്ഞു റീസൺ ഇതാണ്, ഫാമിലിയിൽ ഒരു ഫംഗ്ഷൻ ആയി, ഇന്നലെ ഈവനിങ്ങാ ഞാൻ അറിയുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കുഴപ്പമില്ലായിരുന്നു. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എവിടെ പറഞ്ഞു നിർത്തിയേ, അപ്പൊ ഞാനിന്ന് രാവിലെ വെറുതെ ഒന്ന് സ്റ്റോക്കിൻസിന്റെ കാര്യമൊക്കെ ഏതാണ് അവരുടെ അറ്റയർ എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ഓരോ എയർലൈൻസിനും ഓരോ ക്രൈറ്റീരിയാസ് ആണ്. അതായത് ഹെയർ സ്റ്റൈൽ എങ്ങനെ വേണം, ഷർട്ട് എങ്ങനെ വേണം, സ്റ്റോക്കിൻസ് എങ്ങനെ വേണം. അപ്പൊ അതൊന്ന് രാവിലെ റെഡി ആവുന്ന നേരം നോക്കാലോ എന്ന് കരുതി ഞാൻ പേജ് എടുത്ത് നോക്കിയതാ. നോക്കാണ്ട് വന്നവരുണ്ടെന്ന് തോന്നുന്നു, ഞാൻ കണ്ടു. ഉണ്ട്, കുറെ പേരുണ്ട്. കുറെ പേര് നോർമൽ ഡ്രസ്സിൽ വന്നിട്ടുണ്ട്, ഹെയർ സ്റ്റൈൽ കൊള്ളില്ലാതെ വന്നിട്ടുണ്ട്, ഗ്രൂമിങ് ശരിയല്ല, പിന്നിട്ടിട്ട് വന്നിട്ടുണ്ട് ഒരാള്. അതെ, അപ്പൊ ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്നെ ആദ്യം വിളിച്ച കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഇംപ്രഷനിൽ മേക്കപ്പ് പക്കയാണെങ്കിൽ ഒന്നും നോക്കണ്ട, പിള്ളേരെ സെലക്റ്റഡ് ആണെന്നൊക്കെ. അപ്പോ പിന്നെ അതില് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഡോക്യുമെന്റ്സ്, നിന്റെ പാസ്പോർട്ടിന്റെ കോപ്പി ഉണ്ട്. പാസ്പോർട്ട് വേണമെന്ന് പറഞ്ഞല്ലോ, കോപ്പി ഓഫ് പാസ്പോർട്ട്, പിന്നെ സർട്ടിഫിക്കറ്റ്സ്, പാൻ കാർഡിന്റെ, പിന്നെന്താ ആധാറിന്റെ, ഇതിന്റെ ഒക്കെ കോപ്പിയാണ്. പിന്നെ അത്രേ ഉള്ളൂ. അപ്പോൾ ഓരോരുത്തരും ഇന്റർവ്യൂവിന് പോകുന്നുണ്ടെങ്കിൽ ഏത് എയർലൈൻ്റെ ഇന്റർവ്യൂ ആണ് പോകുന്നത്, ആ എയർലൈൻ്റെ ഇന്റർവ്യൂ ക്രൈറ്റീരിയാസ് എന്താന്ന് എടുത്തു നോക്കുക. ഞാൻ ഇന്ന് രാവിലെ നോക്കിയത്. പിന്നെ ഓൾമോസ്റ്റ് എൻ്റെ എല്ലാം സെറ്റാണ്. പിന്നെ അത്യാവശ്യം ചില്ലറ കാര്യങ്ങൾ മാത്രമേ ഓർഡർ അല്ലാത്തുള്ളൂ. അപ്പൊ ഞാൻ എന്റെ ഫോൺ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ചൈന ഫോണിൽ കയറി നോക്കിയതാ ഏവിയേഷൻ കരിയേഴ്സിൽ. അപ്പോഴാണ് അതായിരിക്കും ചൈന കയ്യിൽ കിടന്നിരുന്നത്. കാണുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ക്യാബിൻ ക്രൂവിന്റെ മാത്രമല്ല, ഗ്രൗണ്ട് സ്റ്റാഫിന്റെ ഇന്റർവ്യൂ, എഞ്ചിനീയേഴ്സിന്റെ ഇന്റർവ്യൂ, എല്ലാ ഇന്റർവ്യൂസും ഈ പേജിൽ വരുന്നതായിരിക്കും. അപ്പൊ അത് ഫോളോ ചെയ്തേക്കാം. ഇനി എന്തെങ്കിലും കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എനിക്ക് കമന്റ് ചെയ്തേക്കാം. ഓക്കെ, ബൈ.